നിങ്ങൾക്ക് കാലങ്ങളായിട്ട് നിർത്താതെയുള്ള തുമ്മല്, മൂക്കൽ പോലുള്ള അലർജിന്റെ ബുദ്ധിമുട്ടുകളുണ്ടോ? അതിന്റെ കൂടെ സഹിക്കാനാവാത്ത മൈഗ്രൈൻ്റെ തലവേദന നിങ്ങൾക്കുണ്ടോ? അങ്ങനെയാണ് അവരോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കാലങ്ങളായിട്ടുള്ള അലർജിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരിലൊക്കെ തന്നെ ഇൻഫ്ലമേഷൻ, ഹിസ്റ്റമിൻ റിലീസ്, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സൈനസൈറ്റിസ് എല്ലാം മൈഗ്രൈനിലോട്ട് നയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അലർജിന്റെ പ്രശ്നമുള്ളവരിൽ മൈഗ്രൈൻ്റെ ഒരു മെയിൻ കാരണമാണ് അലർജി എന്ന് പറഞ്ഞാൽ. അപ്പോൾ പറഞ്ഞാൽ മരുന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ അലർജിന്റെ കൂടെ തന്നെ മൈഗ്രൈൻ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ മാത്രമേ മൈഗ്രൈൻ പൂർണ്ണമായിട്ടും മാറുള്ളൂ. അല്ലാണ്ട് മൈഗ്രൈൻ മാത്രം ട്രീറ്റ്മെന്റ് എടുത്താൽ നിങ്ങൾ മൈഗ്രൈൻ പെർമനന്റ് റിലീഫ് ഒരിക്കലും കിട്ടില്ല കേട്ടോ. അപ്പോൾ അലർജി ഉള്ളവർ മൈഗ്രൈൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കെ.